بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. مهانا إمام نووي رحمه الله പതിനെട്ടാമത്തെ ഹദീസിൻ്റെ ആണ് നമ്മൾ വിശദീകരിക്കുന്നത്. രണ്ട് സഹാബികളിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടുള്ളത്. രണ്ട് സഹാബികൾ ഒന്നിച്ച് ഈ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊരു സഹാബിയെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. അതാരായിരുന്നു? അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇനി മറ്റേ സഹാബി ആരാണ്? അബി അബ്ദുറഹ്മാൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു മറ്റു സഹാബി. ഈ രണ്ട് സഹാബികളാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുആദ് ഇബ്നു ജബലിനെ കുറിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഅലമു ഉമ്മത്തി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ഇബ്നു ജബൽ എന്നാണ്. എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ഹലാലും ഹറാമും നന്നായി അറിയുന്ന ആളാണ് ആര്? മുആദ് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദീനക്കാരനാണ് മുആദ് റളിയല്ലാഹു അൻഹു. മഹാനായ മിസ്ഹാബ് ഇബ്നു ഉമൈറിൻ്റെ മായി ബന്ധപ്പെട്ട് സുബ്ഹാനഹു വ തആലാ ഏതാണ് മദീനക്ക് മദീനയിൽ ഇസ്ലാം ആദ്യമായി എത്തിച്ച ത്യാഗം ചെയ്ത സഹാബിയാണ് അല്ലേ? അവിടെ പോയിട്ട് അങ്ങനെ മിസ്ഹാബ് ഇബ്നു ഉമൈറിൻ്റെ ഖിറാഫിൽ ഇസ്ലാം സ്വീകരിച്ച ആളാണ് ആര്? മുആദ് റളിയല്ലാഹു അൻഹു. വളരെ ചെറുപ്പക്കാരനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ വേണ്ടി 72 ആളുകൾ മക്കയിലേക്ക് വരികയുണ്ടായി, ഈ പിന്നെ ബൈഅത്തിന് വേണ്ടിയിട്ട് അല്ലേ. ആ സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന വളരെ ചെറിയ കുട്ടിയായിരുന്നു ആര്? മുആദ് റളിയല്ലാഹു അൻഹു. മുആദ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിലുണ്ടായിരുന്നു. റസൂലിനെ കാണാൻ വേണ്ടി മദീനയിലെ പ്രമുഖരായ 72 ആളുകൾ നബിയെ കാണാനും നബിയെ സ്വീകരിക്കാനും ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് കരാറുണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ ആ കൂട്ടത്തിൽ വളരെ ചെറുപ്പക്കാരനായ കുട്ടിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് ആര്? ആ കാരണന്മാരുടെ കൂട്ടത്തിലുള്ള ഒരു തിരഞ്ഞെടുത്ത് കൊണ്ടുപോയ ആളാണ് മുആദ് റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയായിരുന്നു ആ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ചില വികൃതികളും ആ നിലക്കുള്ള ചില ദൈവത്തിൻ്റെ രീതികളൊക്കെ അവരിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവർ മുആദ് റളിയല്ലാഹു അൻഹു ഖിറാഫിൽ വേറെയും കുറേ കുട്ടികളൊക്കെ ഇസ്ലാമിലേക്ക് വന്നിരുന്നു. ഇവർ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ, ഈ എന്താണ് അന്നത്തെ ഈ വലിയ വലിയ പ്രമുഖരായ ആളുകൾ ആരാധിച്ചിട്ട് വിഗ്രഹങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും? കൊണ്ടുപോയി വലിച്ചെറിയും അല്ലേ. അങ്ങനെ മദീനയിലെ വലിയ പ്രമുഖനായ സമ്പന്നനായിരുന്നു ആര്? അമ്രു ബിൻ ജുമുഹ് എന്ന് പറയുന്ന വലിയ ധനാഢ്യനായിരുന്നു. അദ്ദേഹത്തിന് വല്ല വില കൂടിയൊരു വിഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് ഒന്നും രാവിലെ പെർഫ്യൂമൊക്കെ പൂശി അല്ലെ നന്നായി കഴുകി വൃത്തിയാക്കി കുളിപ്പിച്ച് ആ എന്ത് ചെയ്യും തൊഴുതിട്ടാണ് പോവുക. അങ്ങനെ ഒരു ദിവസം രാത്രി മൂപ്പര് വന്നപ്പോൾ ഏത് കാണാനില്ല, വിഗ്രഹം കാണാനില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ടെൻഷനായി. ആകെ കാരണം ദൈവത്തിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നഷ്ടപ്പെട്ടിരിക്കണേ. ദൈവം നഷ്ടപ്പെടാറുണ്ട്, പിന്നെ വലിയ നഷ്ടമാണല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് എല്ലായിടത്തും തിരഞ്ഞത് അക്ഷ നോക്കിയപ്പോൾ കുപ്പത്തൊട്ടിയിലുണ്ട് ആരും എടുക്കുന്നുണ്ട്, ദൈവം എടുക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനായി, എന്നിട്ട് ഭയങ്കര പ്രതിജ്ഞ എടുത്തു. ആരാണ് ഇത് ചെയ്തതെങ്കിൽ അവരെ ഞാൻ നന്നായി കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ദൈവത്തിനോട് കുറേ മാപ്പൊക്കെ പറഞ്ഞ് രണ്ടാമത് വീണ്ടും കിളിപ്പിച്ച് വർദ്ധരാക്കി അവിടെ എന്ത് ചെയ്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ നേരം വളർത്തപ്പോൾ പിറ്റേന്ന് രാത്രി നേരം വളർത്തപ്പോൾ ദൈവത്തിന് അവിടെ എന്തില്ല കാണാൻ ഇല്ലേ. ഇത് വിഗ്രഹം മോശമല്ല കേട്ടോ, ഇത് വേറെ ദൈവത്താണ്. മറ്റേ പിന്നെ വിഗ്രഹം മോഷ്ടിച്ചല്ല വില കിട്ടും, ചില ഗോൾഡ് വിഗ്രഹങ്ങളൊക്കെ ഇട്ടാറ്. ഇത് ഒരുക്കി വെക്കാനൊന്നുമല്ല, ഇതിൻ്റെ പിന്നിലൊരു ഗുണപാഠം പഠിപ്പിച്ചെടുക്കാനും. അങ്ങനെ അദ്ദേഹത്തിന് അതിൽ ഭയങ്കര ടെൻഷനായി. അങ്ങനെ വീണ്ടും അദ്ദേഹം എന്ത് ചെയ്ത് പിറ്റേന്നും കുളിപ്പിച്ച് ഭദ്രാക്കി പെർഫ്യൂമൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്ത് ഒരു നല്ല മൂർച്ചയുള്ളൊരു വാള് ദൈവത്തിൻ്റെ തോളിട്ടെടുത്ത് പറഞ്ഞ്, ഇനി ആരെയും വരണമെങ്കിൽ നോയിക്കൊണ്ട് പേടിക്കണ്ട എന്ന് പറയുകയും അങ്ങനെ എന്ത് ചെയ്ത് പിറ്റേന്നും ഈ മറ്റേ ടീമുണ്ടല്ലോ രാത്രി കറക്ക ടീം, അവരെന്ത് ചെയ്ത് എടുത്തു കണ്ട്
അന്ന് പിന്നെ എന്തും കൂടി ചെയ്തു തന്നു. ഒരു ചത്ത നായണ്ടേ അത് ഇതിൻ്റെ കൂടെ കെട്ടി കണ്ട് എന്ത് ചെയ്ത് ചത്ത നായനെയും ദൈവത്തിനെ ഒന്നിച്ച് കെട്ടിക്കാണ്ട് ഒരു കുപ്പത്തൊട്ടി കൊണ്ടിട്ട് അങ്ങനെ മൂപ്പര് തിരഞ്ഞപ്പോൾ പിറ്റേന്ന് അങ്ങനെ കാണുന്നത് വളരെ ദയനീയ അവസ്ഥയിൽ. അപ്പൊ മൂപ്പര് പറഞ്ഞു തല്ലാഹി ലൗ കുൻത ഇലാഹൻ ലം തകുൻ അൻത വഖൽബൻ വസ്തബിഇരിൻ ഫീകരൻ. ഇപ്പൊ മനസ്സിലായി ദൈവമാണെങ്കിൽ ഈ ഗതികളൊന്നും ഇല്ല ഉണ്ടാവൂല. അപ്പൊ തിരുന്നില്ല വലിയ കാര്യമില്ല. അതുപോലെ ഇത്രയും എക്സ്ക്യൂസും അവസരവും സാഹചര്യവും പ്രൊട്ടക്ഷനെ കൊടുത്തിട്ട് സ്വന്തം പ്രൊട്ടക്റ്റഡ് ആകാൻ കഴിയാത്തനി എന്തല്ല ഇലാഹ് അല്ല എന്ന് പറയുക. അങ്ങനെ ഇതിലൊന്നും പ്രസക്തി ഇല്ല എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരെ കാണുകയും പഠിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ഈ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ മോഷ്ടിച്ചിരുന്ന ആരാണ്? അന്ന് ഇതിനൊക്കെ പണിയെടുത്ത ആളാണ് ആര്? മുആദ്. ഇബ്നു ജബൽ. അത് കണ്ടാണ് ഇന്നും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് കാലം വേറെ, ഇത് വേറെ, കാലം വേറെ. മാത്രമല്ല അവരൊക്കെ അങ്ങനെ അതിനൊരു കഴിവില്ല എന്ന് തെളിയിച്ചു കൊടുത്തണം. പണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്ത പോലെ അല്ലേ? ഇബ്രാഹിം നബി വലിയ ആൾ ചെയ്തിക്കണെന്ന് പറഞ്ഞില്ലേ? ഇസ്ലാമിലേക്ക് പിന്നെ പല ഗോത്രങ്ങളും ഇസ്ലാമിലേക്ക് വന്നു. യമനിൽ നിന്നുള്ള ഗോത്രങ്ങൾ ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് കണ്ട് അവർ ഞങ്ങൾക്ക് യമനിലേക്ക് ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി ഒരാളെ വേണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് വേണ്ടി തിരഞ്ഞെടുത്ത് ആരായിരുന്നു? മുആദ് ജബൽ തന്നെയാണ്. അങ്ങനെ മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ യാത്രയാക്കാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യുന്നുണ്ട്? മുആദ് റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്തും റസൂലുള്ള വാഹനത്തിൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ട് എന്ത് ചെയ്യണ് യാത്ര പോകാം. അപ്പോൾ നബി ഇങ്ങനെ നടന്നിങ്ങനെ വരുമ്പോൾ എന്തായി? നബി ഒപ്പം നടക്കാൻ ഞാൻ വണ്ടി വാഹനത്തിൽ കയറാൻ ഒരു രസം തോന്നിയില്ല. അപ്പോൾ റസൂലുള്ളാഹി കുറെ വാഹനത്തിൽ കയറാനും അതിർത്തിയാകുമ്പോൾ ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള വേണ്ട മുആദ് നിങ്ങൾ യാത്ര പോകാമെന്ന് ഞാൻ പോകാമെന്നിട്ട് റസൂലുള്ളാഹി ഒരു കാര്യം പറഞ്ഞു തന്നു. എന്താണ്? എന്താ പറഞ്ഞത്? യാ മുആദ്, ചിലപ്പോൾ ഇനി നിങ്ങൾ വരുമ്പോൾ എന്നെ കാണണമെന്ന് ഇല്ല എന്ന് ആരോട് പറഞ്ഞു? റസൂല് പറഞ്ഞു തന്നു. നിങ്ങൾ വരുമ്പോൾ ആരുണ്ടാവില്ല? ഞാൻ ഉണ്ടാവില്ല. വലക്ക അൻ തമുറ ബി മസ്ജിദി വഖബരി മുആദ്. നീ ഇനി വരുമ്പോൾ എൻ്റെ ഖബറിൻ്റെ അടുത്ത് കൂടെയും എൻ്റെ പള്ളീൻ്റെ അടുത്ത് കൂടെ ആയിരിക്കും നീ നടന്നു പോവാ. നീ എൻ്റെ ഖബറിൻ്റെ അടുത്ത് കൂടെ ആയിരിക്കും നീ സഞ്ചരിക്കുക എന്ന് ആര് പറഞ്ഞു? അത് കേട്ടിട്ട് റസൂലുള്ളാഹി മുആദ് റളിയല്ലാഹു വളരെയധികം കരഞ്ഞു എന്നും പൊതുവേ റസൂലാനിട്ട് പോകാൻ ചെയ്ത് തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ മുആദ് റളിയല്ലാഹു അവിടെ എത്തിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടു മൂന്ന് പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടു എന്നാ. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? വഫാത്തായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അദ്ദേഹം നിബിധങ്ങളെ നാട്ടിലേക്ക് മടങ്ങി വന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാണ്, മുആദ് വന്നാൽ മുആദിനോട് എൻ്റെ സലാം പറയണം എന്ന് നിബിധങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു എന്ന് കാണാം. അപ്പോൾ വലിയൊരു മഹാനായ സഹാബിയായിരുന്നു അദ്ദേഹം. പിന്നീട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്ത് അനേകം ആളുകൾ വന്നാലും അവരിലേക്ക് നല്ലൊരാളെ വേണം എന്ന് ആ നാട്ടിലേക്ക് വേണം എന്ന് ആവശ്യപ്പെട്ടാൽ അയച്ചു കൊടുത്തിരുന്ന ആരായിരുന്നു? മുആദ് റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്ത് ഇതേപോലെ ഷാമിലേക്ക് ആവശ്യമുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അയച്ചു കൊടുത്തു. അപ്പോഴാണ് ഷാമിൽ എന്തുണ്ടായത്? പ്ലേഗ് ഉണ്ടായത്. ഒരുപാട് ആളുകൾ ഷാമിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മരണപ്പെട്ടിട്ടുണ്ട്. കുറെ സഹാബികളും മരിച്ചിട്ടുണ്ട് ആ പ്ലേഗിൽ. ഭയങ്കര നഷ്ടം സംഭവിച്ച ഒരു പിന്നെ പകർച്ചവ്യാധിയായിരുന്നു അത്. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖലീഫ പറഞ്ഞ എല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഒന്ന് മാത്രം ഞാൻ അനുസരിച്ചിട്ടില്ല. എന്താണ്? പ്ലേഗ് വന്ന ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുആദ് നിങ്ങൾ എന്ത് ചെയ്യാം, വേഗം മദീനയിലേക്ക് മടങ്ങണം. അപ്പം മുആദ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? ഞാനങ്ങനെ മടങ്ങൂല, കാരണം റസൂലുള്ളാഹി പറഞ്ഞ ഒരു അസുഖം വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടുന്ന് പോകാൻ പാടില്ല. അസുഖം ഇല്ലാത്ത നാട്ടിലേക്ക് നമ്മൾ പോകാനും പാടില്ല. അസുഖം എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും അങ്ങനെ അവിടെ തന്നെ താമസിക്കുകയും ആ അസുഖം അദ്ദേഹത്തിന് പിടിക്കപ്പെടുകയും അങ്ങനെ ആ ഷാമിൽ വെച്ച് ആ അസുഖത്തിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. സഹാബികളൊക്കെ അദ്ദേഹത്തെ കുറിച്ച് പിന്നെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു?
ഇന്ന മുആദൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു ഇന്ന മുആദൻ കാന ഉമ്മത്തൻ കാനിത്തുന്ന മുആദ് സ്വന്തം ഒരു ഉമ്മത്താണ് എന്ന് പറയുണ്ടായി അപ്പോൾ ചിലർ ചോദിച്ചു അങ്ങനെ പറയാൻ പാടുണ്ടോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചല്ലേ അങ്ങനെ അല്ലാഹു തആല ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചപ്പോൾ ഇബ്നു മസ്ഊദ് പറഞ്ഞു അതെ ഞങ്ങൾ ഇബ്രാഹിം നബിയോട് സാദൃശ്യപ്പെടുത്തുന്ന ആളാണ് ആര് മുആദ് എന്ന് ഞങ്ങൾ അങ്ങനെയാണ് പറയല് എന്ന് സഹാബികൾ പറയലെന്ന് അദ്ദേഹം പിൻകാല അനുയായികളോട് പറഞ്ഞു കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് നമ്മൾ എപ്പോഴും ചൊല്ലുന്നത്. എന്താണ് റസൂലുള്ള പറഞ്ഞു? മുആദ് എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്? മുആദാണ് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, മുആദ് എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ് എന്ന് പറയുന്നത്. അപ്പോൾ മാതാവിന് എനിക്ക് നിങ്ങളെയും വല്ലാഹി നല്ല ഇഷ്ടമാണ് നബിയെ എന്ന് പറഞ്ഞു. എന്നാൽ പറയണം നബി തങ്ങൾ പറയണേ, അതുകൊണ്ട് മുആദ് ഇനി ഒരു കാര്യം ചെയ്യണം, ഒരു നിസ്കാരത്തിന് ശേഷവും നീ എന്ത് ചെയ്യാൻ പാടില്ല, ഉപേക്ഷിക്കരുത്, ഇത് നീ ചെല്ലണം. അള്ളാഹുമായി അല്ല ധിക്രിക്ക ശുക്രിക്ക ഹുസ്നെ ഇബാദത്തിക്ക്. അല്ല നമ്മൾ നിസ്കാരത്തിന് ശേഷം ചെല്ലില്ലേ? അത് ചെല്ലില്ലാരും ഉണ്ട്. അള്ളാഹുമായി അല്ല ധിക്രിക്ക ശുക്രിക്ക ഹുസ്നെ ഇബാദത്തിക്ക്. അള്ളാഹു എന്നെ നീ സഹായിക്കണം, നിന്റെ ദിക്റിൻ്റെ മേലും നിനക്ക് ശുക്ർ ചെയ്യാനും നിന്റെ ഇബാദത്തുകൾ മെച്ചപ്പെടുത്താൻ എന്നെ നീ സഹായിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നീ ഒറ്റ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, ഒഴിവാക്കരുത്. മുആദ് എന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ പറഞ്ഞു കൊടുത്തു എന്ന് കാണാം. അപ്പോൾ നമ്മളെല്ലാവരും ചൊല്ലുന്ന ആ പദം ആരിലൂടെ സ്പ്രെഡ് ചെയ്തതാണ്? അതിൻ്റെ അതിൻ്റെ ആ സുന്നത്ത് ചേരുന്നത് ആരിലേക്കാണ്? മുആദ് റളിയല്ലാഹുവിലേക്കാണ്. അതിൻ്റെ കൂലി അദ്ദേഹത്തിന് കിട്ടും, അള്ളാഹുവിൻ്റെ ദർജ ഏറ്റുകൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഈ രണ്ട് സഹാബികളിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. എന്നിട്ട് പറയാണ് ഹദീസ് വായിക്കാം ഇനി അല്ലേ. എന്താ ഹദീസ് ഉള്ളത്? വായിച്ചോക്കൂ. ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത അല്ലേ. ഇത്തഖില്ലാഹ, നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹ്, അത് തഖ്വ ഉണ്ടാവണം. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? തഖ്വ എന്ന് പറഞ്ഞാൽ ശരിക്ക് അതിൻ്റെ അടിസ്ഥാന പദം എന്താണെന്ന് വെച്ചാൽ പേടിക്കപ്പെടുന്ന അപകടപ്പെടുന്ന വിഷയത്തിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് തഖ്വ എന്നതിൻ്റെ സാങ്കേതികമായ എൻ്റെ പദത്തിൻ്റെ അർത്ഥം. അസല പദത്തിൻ്റെ അർത്ഥം തഖ്വ പറഞ്ഞാൽ വിക്കായത്ത് എന്നാ, സംരക്ഷണം എന്നാ. അപ്പൊ നമ്മളെന്തെയും പേടിക്കപ്പെടുന്ന വിഷയത്തെ തൊട്ട് നമ്മളെന്ത് ചെയ്യാം, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി വെക്കണേനാണ് ശരിക്കും അറബിയിൽ ഏത് പറയാ, തഖ്വ എന്ന് പറയാം. അപ്പോൾ ഇവിടെ അള്ളാഹുവിൻ്റെ അടിമക്ക് തഖ്വ ഉണ്ടാകുന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ വിക്കായത്തിൻ, എന്ത് പ്രൊട്ടക്ഷനാണ്? ആ അടിമയും അവൻ്റെ അള്ളാഹുവിൻ്റെ ഇടയിൽ അവൻ ഭയപ്പെടുന്ന ചില വിഷയങ്ങൾ തൊട്ട് എന്ത് ചെയ്യുക, കാവലുണ്ടാക്കി വെക്കുക, അതാണ് തഖ്വ. അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹും തമ്മിലുള്ള ഇടപാടിൽ എന്തുണ്ടാവുക, അവൻ പിന്നെ ചില വിഷയങ്ങളെ തൊട്ട് എന്ത് ചെയ്യുക, കാവൽ പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി വെക്കുക. ഏതൊക്കെ? അപ്പം അള്ളാഹുവിൻ്റെ വെറുപ്പ് വരാതിരിക്കാൻ എന്ത് ചെയ്യുക, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുക. അള്ളാഹുവിൻ്റെ വെറുപ്പ് വരാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ അടിമ എന്ത് ചെയ്യുക, ഒരു കാവൽ ഏർപ്പെടുത്തുമ്പോഴാണ് ദീനിൽ എന്ത് പറയുക, അതിന് തക്കുവ എന്ന് പറയുക. അപ്പോൾ അതാണ് മഹാന്മാർ പറഞ്ഞ് അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അള്ളാഹു ചെയ്യരുത് എന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, വിട്ടു നിൽക്കുക. അപ്പം അയാൾ എന്താവും, അള്ളാഹുവിൻ്റെ വെറുപ്പിനെ തൊട്ട് അയാൾ എന്ത് ചെയ്യും, അയാൾ പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയവനാവും. അപ്പം അയാൾ ആരാവും, തക്കുവയുള്ളവനാവും. അയാൾ ആരാവും, മുത്തക്കിയാവും. പരിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞാണ്, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. കാരണം അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വെറുപ്പിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സൂക്ഷിക്കുക. അള്ളാഹു നിങ്ങളെ വെറുക്കാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യത്തിൽ കാണാം, ഹുവ അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ. അള്ളാഹിനെ കുറിച്ച് പറയാണ്, തഖ്വന്റെ ആള് ആരാണ്? അള്ളാഹുവാണ്. തഖ്വന്റെ അഹൽ അള്ളാഹുവാണ്, മഗ്ഫിറത്തിൻ്റെ അഹൽ അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ എന്തതിൻ്റെ അർത്ഥം? തഖ്വന്റെ അഹലുകാരൻ, അഹലുകാരൻ തന്നെ സലീമിന് അറിയില്ലേ, അഹലുകാരൻ, തഖ്വയുടെ അഹലുകാരൻ
അല്ലെങ്കിൽ മഗ്ഫിറത്തിന്റെ അഹലുകാരൻ അള്ളാഹു ആണെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്തായാലും അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്തിനെ വിശദീകരിച്ചിട്ടുണ്ട്, അന അഹലുൻ അൻ ഉത്തഖ, ഞാനാണ് ഭയപ്പെടാൻ ഏറ്റവും അർഹൻ. അതതിന്റെ അർത്ഥം തഖ്വന്റെ അഹലുകാരൻ അള്ളാഹു ആണെന്ന് പറഞ്ഞാൽ തഖ്വ ചെയ്യാൻ ഏറ്റവും പേടിക്കപ്പെടാൻ ഏറ്റവും അർഹൻ ആരാണ്? ഞാനാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ആര്? അള്ളാഹു. അപ്പൊ അഹലുൽ മഗ്ഫിറ, മഗ്ഫിറത്തിന്റെ അഹലുകാരൻ ഞാനാണെന്ന് പറഞ്ഞാൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, പുറത്തു കൊടുക്കാൻ അല്ലേ, അത് ഏറ്റവും കൂടുതൽ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന മാപ്പ് ചെയ്യുന്നവനുള്ള അർഹൻ ആരാണ്? ഞാനാണ്. അപ്പൊ തഖ്വയുടെ അഹലുകാരൻ അള്ളാഹു ആണ്, മഗ്ഫിറത്തിന്റെ അഹലുകാരൻ അള്ളാഹു ആണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്തഖില്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, അള്ളാഹുവിനെ നിങ്ങൾ തഖ്വ ചെയ്യണം. ഹൈസുമ കുന്ത അല്ലേ, എന്താണ് ഈ ഭാഗത്തുള്ളത്? ഹൈസുമ കുന്ത, നിങ്ങൾ എവിടെയായാലും, നിങ്ങൾ എവിടെയായാലും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ ഏത് സ്ഥലത്തായാലും എന്ന് പറഞ്ഞാൽ ആളുകൾ നിങ്ങൾ കാണുന്ന സ്ഥലത്തായാലും ശരി, ആളുകൾ നിങ്ങൾ കാണാത്ത സ്ഥലത്തായാലും ശരി, അതാണ് ഐസമാക്കുന്നത്. എവിടെയായാലും ആളുകൾ കാണുന്നിടത്തായാലും, ആളുകൾ കാണുന്നിടത്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹനെ പേടിക്കണം. ആൾക്കാർ കാണില്ലെങ്കിലും നിങ്ങൾ ആരെ പേടിക്കണം? അള്ളാഹനെ പേടിക്കണം. ആളുകളല്ല നമ്മളെ വിഷയം, ആരാണ് വിഷയം? അള്ളാഹുവാണ്. അതാണ് മുത്തക്കിയുടെ അടയാളം. എല്ലാ വായിലടിച്ച് റൂമൊക്കെ ബദ്ദലാക്കി സൗണ്ട് പ്രൂഫ് ആക്കി ആരും കാണില്ല ചോദിച്ചിട്ട് എല്ലാത്തോ ദിവസം ചെയ്യാൻ പറ്റുമോ? പറ്റൂല. കാരണം കാണേണ്ടവൻ എന്തുണ്ട്? അത് കാണുന്നുണ്ട്. അതാണ് തക്കുക, ആ ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. എന്താണ് ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ? ഖുർആൻ അള്ളാഹു തആല പറയുന്നുണ്ട്, എന്ത്? അള്ളാഹു തആല നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാ. റഖീബ് പറഞ്ഞാല്, റഖീബ് പറഞ്ഞാൽ എന്താണ്? സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ്. എങ്ങനെങ്കിലും എന്ത് ചെയ്യല്ല, ഈ കണ്ണ് ഇങ്ങനെ കണ്ണ് എടുക്ക ഇങ്ങനെ നോക്കി കണ്ട് ഇങ്ങനെ നമ്മുടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ആളല്ല അള്ളാഹു. മനസ്സിലായില്ലേ? നമുക്ക് ചിലയിടത്തുനിന്നൊക്കെ ചില ചെക്കിങ് എന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. എയർപോർട്ടിലെ ചെക്കിങ് ചിലപ്പോ ആ നോക്കണ ആൾ ചിലപ്പോ അങ്ങോട്ട് കൊണ്ട് വർത്തമാനം പറഞ്ഞാൽ ലഗേജ് കൊണ്ട് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അശ്രദ്ധയിൽ പെടാം. പക്ഷെ അള്ളാഹുവിന്റെ നേട്ടത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് എന്താ പറ്റില്ല, രക്ഷപ്പെടാൻ. അതാണ് റഖീബ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. അപ്പൊ അള്ളാഹുവിന്റെ അടിമക്ക് ഉണ്ടാവേണ്ട തക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നെ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു അറിവുണ്ടാകുമ്പോഴാണ്. അതാണ് തക്കുക. എന്റെ റബ്ബ് എന്നെ നോക്കുന്നു എന്ന സംഗതി തന്നെ ധാരാളം മതി. ആ ഒരു ബോധം ഉണ്ടായാൽ അയാൾ ആരാണ്? അയാള് മുത്തഖിയാണ്. അപ്പൊ എന്താവും അയാൾക്ക്? എന്തുണ്ടാവില്ല, ആ യഥാർത്ഥ മുത്തഖിയുടെ അവസ്ഥയിലേക്ക് എത്തും. അള്ളാഹുവിനെ പേടിക്കേണ്ട രൂപത്തിൽ പേടിക്കുക. അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ, എന്താണ് അതിനർത്ഥം? അന്മാർ വിശദീകരിക്കും, ഹദീസിൽ വിശദീകരണം ഉണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടുക, അള്ളാഹ് കേദരി ചെയ്യാതിരിക്കുക. നിങ്ങൾ അവനെ ഓർക്കുക, അവനെ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വയസ്കുറു ഫലായ കഫൂർ, അവനക്ക് നന്ദി കാണിക്കുക, നന്ദി കേട് കാണിക്കാതിരിക്കുക. അങ്ങനെ ഒരാൾ ജീവിച്ചാൽ, അതായത് വഴിപ്പെട തിന്മ ചെയ്യാതിരിക്കുക, എപ്പോഴും അള്ളാഹുവിൻ്റെ ഓർമ്മ ഉണ്ടാക്കുക, അള്ളാഹിനെ മറക്കാതിരിക്കാൻ നോക്കുക, എല്ലാത്തിനും അള്ളാഹുവിനോട് നന്ദി ഉണ്ടാകുക, നന്ദി കേട് വരാതിരിക്കുക. ഈ ഒരു നിലപാടിൽ ഒരാൾ പോയാൽ അവൻ ഇത്തഖുല്ലാഹ ഹഖത്തു ഖാദി, അള്ളാഹിനെ സൂക്ഷിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ അവൻ സൂക്ഷിച്ചു എന്നുള്ളതാണ്. അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പിന്നെ തഖ്വക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, മുത്തഖിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരുപാട് വിഷയങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ വിശദീകരിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് മുത്തഖിങ്ങൾക്ക്, അള്ളാഹിനെ പേടിക്കുന്ന ആളുകൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങളും അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളും അള്ളാഹു നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചാൽ വേസ്റ്റ് ആവില്ല എന്നർത്ഥം. അങ്ങനെ മുത്തഖിയായി ജീവിച്ചാൽ അത് വേസ്റ്റല്ല, അയാൾക്കാണ് എല്ലാ ഗുണങ്ങളും കിട്ടുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്കറിയാം. ഒന്ന് പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ കാണാം, അത് ഒരാൾ മുത്തഖിയാകുന്നുള്ളത് ഫൈനദാലിക മിൻ അസ്മിൽ ഉമൂർ എന്നാണ്. അത് ദീൻ ഏറ്റവും ആവശ്യപ്പെട്ട സംഗതിയാണ്, അത്രയും സുപ്രധാന സംഗതിയാണ്. ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം,
അയാൾ അറിയാതെയും അയാൾ അറിയുന്ന ഏത് ശത്രുവിൽ നിന്നും അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ അയാൾക്ക് ഏതുണ്ടാവും? അയാൾക്ക് സംരക്ഷണം ഉണ്ടാവും, കാവലുണ്ടാവും, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും, പ്രത്യേകമായ സഹായം. ഇന്നല്ലാമല്ലതിനെത്തക്കൂന്നാണ്. അള്ളാഹുവിന്റെ സഹായം ആരുടെ കൂടെ ഉണ്ടാവുക? മുത്തക്കിങ്ങൾ കൂടെ ആണുണ്ടാവുക. നമ്മളറിയാത്ത പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹു തല കയച്ചിലാക്കി തരുന്നുള്ളതാണ്. നമ്മൾ പലതും ചിന്തിക്കുന്നുണ്ട്, ബേജാറാവുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്കൊരു എളുപ്പ വഴി നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു തല നമ്മളെ കാര്യം സലാമത്താക്കി തരും. എന്ന് നമുക്കുണ്ടാവേണ്ടതെന്നാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാത്ത കുറേ വിഷയങ്ങളുണ്ട്. എങ്ങനെയാണത് നടക്കാന്ന് നമുക്കറിയില്ല, പക്ഷെ അള്ളാഹു തല അത് നടത്തി തരും. അതിനുള്ള ആയുധം നമ്മളിത് ഉണ്ടാവേണ്ട എന്താണ്? അത് തെക്കു ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാന അബൂദർ റളിയല്ലാഹു ഒരിക്കൽ ഉമയ്യത്തക്കില്ലാ യജഅലുഹു മഖ്റജ എന്ന് പറയുന്ന ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ട് വയർസുക്കോ മിൻ ഹൈസു ലാ യഹ്തസിബ് എന്ന് ഓതിയിട്ട് ഈ ആയത്ത് പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയിട്ട് അബൂദർ റളിയല്ലാഹു പറയാണ്, അബൂദറിനെ ജനങ്ങൾ ഈ ഒരു ആയത്ത് മാത്രം പഠിച്ചാൽ തന്നെ ഞങ്ങൾക്ക് എല്ലാം അതിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരൊറ്റ ആയത്ത് മതി ആർക്ക്? ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കിട്ടാൻ ഈ ഒരൊറ്റ ആയത്ത് മതി എന്നൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ ഗിഫാരിയോട് പറയുണ്ടായി. അതുപോലെ അമല അയാളുടെ അമലുകൾ ബാക്കിയുള്ളത് അള്ളാഹു തആല നന്നാക്കി കൊടുക്കും. അതുപോലെ തന്നെ അവരെ അയാളെ അള്ളാഹു തആല ഇസ്സത്തിലായി കൊടുക്കും. തക്കുവുള്ള ആളുകൾക്ക് അള്ളാഹു തആല ആദരവ് നൽകും. ശാശ്വതമായ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല പ്രവേശിക്കും. ഇതൊക്കെ മുത്തഖിങ്ങൾക്ക് അള്ളാഹു തആല വാഗ്ദാനം ചെയ്ത ഒരു വലിയ വാഗ്ദാനമാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പിന്നെ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ തക്കുവ ഉണ്ടാവണമെങ്കിൽ, മാന്മാർ ചർച്ച ചെയ്യുന്നൊരു വിഷയതാണ്, യഥാർത്ഥ തക്കുവ ഒരാൾക്ക് ഉണ്ടാവണമെങ്കിൽ അയാൾക്ക് എന്താണ് വേണ്ടത്? ബേസിക് ആയിട്ട് അയാൾക്ക് എന്താണ് വേണ്ടത്? എന്താണ് വേണ്ടത്? എന്താ വേണ്ടത്? അറിവുണ്ടാവണം എന്നുള്ളതാണ്. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചുള്ള അറിവുമായിട്ട് അയാൾ എന്ത് ചെയ്യണം? അയാൾക്ക് കണക്ഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ അയാൾക്ക് എന്താ പറ്റില്ല? എങ്ങനെയാണ് അള്ളാഹു സൂക്ഷിക്കാന്ന് അയാൾക്ക് അറിയില്ല. അപ്പൊ സൂക്ഷിക്കേണ്ടവൻ ആരാണ്, സൂക്ഷിക്കേണ്ട രീതി എന്താണ് എന്നുള്ള പഠനം ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുകയും അത് ഓർമ്മയാക്കുകയും ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒരാൾക്കും ശരിയായ മുത്തക്കിയായി മെയിൻറ്റെയിൻ ചെയ്യാൻ പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹിനെ പേടിക്കാന്ന് മാത്രം പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് മാത്രം കേട്ടിട്ട് പോയാൽ കുറച്ച് കഴിഞ്ഞ് നമുക്ക് അള്ളാഹിനെ ഓർമ്മ ഉണ്ടാവില്ല, പേടി ഓർമ്മ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾ മുത്തക്കിയിലേക്ക് എത്തണമെങ്കിൽ അയാൾക്ക് ദൈനംദിനമായ ഇൽമുമായുള്ള കണക്ഷൻ ഉണ്ടാവൽ മസ്റ്റാണ്. അതാണ് പഴയകാലത്തൊക്കെ പറയണത്, എന്താണ് 40 വയസ്സ് കേട്ടിട്ടില്ലെങ്കിൽ എന്ത് ഹൃദയം എന്താ എന്താ പറയൂ, മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. കാരണം അറിയുന്ന വിഷയം തന്നെ വിശ്വാസികളേക്ക് എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ അറിയിച്ചു കൊടുക്കുന്ന വിശ്വാസികൾക്ക് അത് ഗുണം കിട്ടുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ മുത്തഖിയാകണമെങ്കിലുള്ള അതിൻ മെയിൻ ഘടകം, അയാളെ സഹായിക്കുന്ന മെയിൻ ഘടകം എന്താണ്? അയാൾ എന്താകുക എന്നുള്ളതാണ്. അറിവുമായിട്ട് എന്ത് ചെയ്യണം? അയാൾ നിരന്തരം കണക്ട് ചെയ്യണം, നില ആവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തക്കില്ലായ ഹൈസുമ കുന്ത, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഒന്ന്. രണ്ടാമത് പറയാണ്, രണ്ടാമത് പറയുന്നതാണ് അത്തിബിയെന്നാണ്. അത്തബിയ അല്ല, തബിയാറിനെ പിൻപറ്റുക എന്നാണ്. അത്തിബിയാറിനെ പിന്തുടർത്ത എന്നുള്ളതാണ്. തബാറിനാൽ തബിയാറിനെ എന്താണ്? പിൻപറ്റി. അത്തിബിയാറിനെ പിൻപറ്റിക്കുക എന്ന് പറയില്ലേ, പിന്തുടർത്ത് എന്നുള്ളതാണ്. തബിയാറിനെ പിന്തുടർന്നു, അത്തിബിയാറിനെ എന്താണ്? പിന്തുടർത്തുക. അപ്പൊ അത്തിബിയ ചെയ്യാത്ത തിന്മക്ക് നീ എന്ത് ചെയ്യുക? പിന്തുടർത്ത. അൽ ഹസനത്ത, ഏതിനെ? നന്മയെ. തംഹുവ, അപ്പൊ നീയും ആ തിന്മയെ, ഈ നന്മ നീയും ഇത് വായിച്ചു കളയും. അപ്പൊ തിന്മ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നന്മ ചെയ്യണം. അപ്പൊ എന്താവും? ആ നന്മകൾ കൊണ്ട് എന്ത് പോവും? തിന്മകൾ വായിച്ചു പോവും. മനസ്സിലാക്കുക. മനസ്സിലാക്കുമ്പോൾ പറഞ്ഞു വരുന്നത് വലിയൊരു സമാധാനത്തിന്റെ വഴിയാണ്. അപ്പൊ എന്താ അവിടെ മനസ്സിലാകുന്നത്? എന്താ റസൂല പറഞ്ഞത്? നബിക്ക് ഇങ്ങനെ പറഞ്ഞൂടെ? എന്ത്? എവിടെയാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. എന്നാലും രണ്ടാമത്തെ പദത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്?
എന്താണ്? എന്നാലും മനുഷ്യനാണ്, മനുഷ്യ പ്രകൃതിയാണ്, അവനിൽ സൂക്ഷ്മത വേണ്ട രൂപത്തിൽ ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. ആ സൂക്ഷ്മത കേട് വരുമ്പോ അയാളിൽ എന്തുണ്ടാകും? തിന്മകൾ സംഭവിക്കാം. അപ്പൊ തിന്മകൾ സംഭവിച്ചാൽ നീ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നീ അതിന്റെ പേരിൽ ടയേർഡായി ക്ഷീണിക്കേണ്ട ആവശ്യമില്ല, അതിനും പരിഹാരമുണ്ട്. ആ തിന്മകൾക്ക് ശേഷം നീ എന്ത് ചെയ്താൽ മതി? നന്മകൾ ചെയ്താൽ മതി. ആ തിന്മകൾ എന്ത് ചെയ്യും? അതും അല്ലാഹു തആല മായ്ച്ചു തരും. അല്ല, റസൂൽ എന്താ രണ്ടാമത്തെ ഉപദേശം കൂടെ ഇങ്ങനെ ആക്കണേ, നമ്മൾ കുടുങ്ങിയില്ലേ? എന്ത് പറയണേ? അള്ളാഹുവിനെ നീ എവിടെയും സൂക്ഷിക്കണം. രണ്ടാമത്തെ വസീയത്ത് എന്താണ്? നീ ഒരിക്കലും തിന്മ ചെയ്യരുത്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്ടായിരിക്ക ആ വസീയത്തിന്റെ ഗൗരവം? എന്തായിരിക്കും? ഇവിടെ എന്താ പറയണേ? നീ തിന്മകൾക്ക് പിറകെ നന്മയെ ചേർക്കണം. അപ്പൊ എന്താ സംഗതി? നിന്നിൽ തിന്മകൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. തിന്മ ചെയ്യരുത് എന്ന് എന്നോട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം മനുഷ്യന്മാരൊക്കെ തിന്മ ചെയ്യുന്നവരാണെന്നാണ്. തിന്മ ചെയ്യുന്നവരിൽ ഏറ്റവും നല്ല മനുഷ്യന്മാരാരാണ്? തൗബ ചെയ്യുന്നവരാണ്. അപ്പൊ തിന്മകൾ നീ ചെയ്യരുത് എന്ന് അഭിഭാഷകൻ നമ്മൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞേക്കെ നമ്മൾ കുടുങ്ങിയിരുന്നു. പക്ഷെ നീ തിന്മകൾക്ക് പകരം നന്മയെ എന്ത് ചെയ്യണം? നീ അതിന്റെ പിന്നിൽ ചെയ്യണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഒരു സഹാബി എന്ത് ചെയ്തു, ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ കടയിലേക്ക് സാധനം വാങ്ങാൻ വന്നപ്പോ അദ്ദേഹം ആ സ്ത്രീയെ എന്ത് ചെയ്തു, റസൂലാണ് പറഞ്ഞു, നബിയെ ഞാൻ ജിമാ അല്ലാത്ത എല്ലാം ആ സ്ത്രീയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ്. മനസ്സിലാക്കണം, ജിമാ അല്ലാത്ത എല്ലാം ആ സ്ത്രീയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട്. നോക്കു, നിങ്ങള് നല്ല കുറ്റബോധമുണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയണില്ല. അതുകൊണ്ട് നബി ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്നെ ഹദ്ദടിച്ചിട്ട് അതിനുള്ള ശിക്ഷ ഇപ്പോൾ തന്നെ എന്റെ എന്നിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നടപ്പിൽ വരുത്തണം. എനിക്ക് ആ തെറ്റിൽ നിന്ന് മുക്തമാകണം എന്ന് നബിയോട് പറയണ്ടായി. അത് ശിക്ഷ വേഗം നടപ്പിലാക്കി നബി എന്ന് പറയണ്ടായി. അവനെ പള്ളിയിൽ വന്നതാണ്, ആ സമയത്താണ് ഇത് പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതെ പോയി. മുമ്പിന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നബി എന്റെ തെറ്റ് എന്റെ തെറ്റ് എന്നിങ്ങനെ പറയും. റസൂലുള്ളാഹി ഒന്നും മിണ്ടാതിരിക്കാം, നബികളൊന്നും മറുപടി കൊടുത്തില്ല. നമസ്കാരം കഴിഞ്ഞ് പർദസ്കാരായിരുന്നു. അത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്തു, അദ്ദേഹം നബി വന്ന് കണ്ടു. അപ്പൊ റസൂലുള്ളാഹി അദ്ദേഹം വീണ്ടും പറഞ്ഞു, നബിയെ എന്റെ തെറ്റിന് എന്തെങ്കിലും ഒരു പരിഹാരമായോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, എന്ത്, നീ ഇപ്പൊ എന്റെ കൂടെ ജമാഅത്തായി പർദസ്കരിച്ചില്ലേ, ആ നിസ്കരിച്ചിരിക്കണം, നഭിക്കുക എന്ന് പറഞ്ഞു. കാരണം എന്താണ്, നന്മകൾ തിന്മ എന്ത് ചെയ്യും, മായ്ച്ച് കളയും. അപ്പൊ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്, എന്താ മനസ്സിലായത്? ഇതൊന്നും വലിയ പ്രശ്നമില്ലാന്നാണോ? സമാധാനായി നിസ്കരിച്ച തീരുന്ന പ്രശ്നമുള്ളത് മനസ്സിലായോ? തല ഉത്തരം വായിക്കരുത്. ആ സാബിക്ക് നിസ്കരിക്കുന്ന മുമ്പ് തന്നെ അന്നാ തല പുറത്തു കൊടുത്തിക്കണ്. കാരണം അങ്ങേറ്റത്തെ കുറ്റബോധം ഉണ്ടായിട്ടാണല്ലോ റസൂലുള്ളാഹി വരുന്നത്. അല്ലെങ്കിൽ മുണ്ടാതെ പെരിയിരുന്നിട്ട് എന്ത് ചെയ്യൂ, അവിടെ തൗബ ചെയ്താൽ പോരെ? തൗബനെ കുറിച്ചൊക്കെ സാബിക്ക് അറിയേണ്ടതൊന്നല്ല. അപ്പൊ അത് മനസ്സിലാക്കണം, കുറ്റബോധം നമ്മളെ കൂടെ എന്ത് ചെയ്യണം, ആ വിഷയത്തിൽ ഉണ്ടാവുകയും എന്നിട്ട് നിസ്കാരം നിസ്കരിക്കുകയും ചെയ്താൽ അതൊക്കെ അങ്ങനെ തന്നെ അള്ളാഹു തആല എന്ത് ചെയ്യും, മാപ്പാക്കി തരും. മനസ്സിലാക്കുക, അല്ല അതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും വൻ പാപങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് തൗബ ചെയ്യണം. ഹദീസിൽ കാണാം, അഞ്ചൊക്കെ നിസ്കാരം, ഒരു നിസ്കാരത്തിൻ്റെ ഒരു നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള പാപങ്ങൾ, ഒരു ജുമേന്റെ ഇടയിൽ ഒരു ജുമേയുള്ള പാപങ്ങൾ ഉണ്ടോ, ഒരു നിസ്കാരത്തിൻ്റെ ഒരു നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള പാപങ്ങളൊക്കെ അള്ളാഹു തആല എന്ത് ചെയ്യും, പൊറുക്കും. ഇനി അതിൽ ബാക്കിയുണ്ടെങ്കിൽ ഈ ജുമാ മുതൽ അടുത്ത ജുമാ വരെയുള്ള പാപങ്ങൾ, ജുമാക്ക് പോണട്ടോ, അല്ല വെള്ളിയാഴ്ചന്റെ ഓഫറല്ല, അടുത്ത ജുമാ നിസ്കരിച്ചാൽ എന്ത് ചെയ്യും, കഴിഞ്ഞ ജുമയിൽ ഈ ജുമയിലുള്ള പാപങ്ങൾ അള്ളാഹു തആല പൊറുക്കും. ഇനി അതിൽ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഈ റമദാൻ മുതൽ അടുത്ത റമദാന്റെ ഇടയിൽ എന്തുണ്ട്, അടുത്ത റമദാനം കൂടി പൊറുക്കാത്തൊരു പാപം ഉണ്ടാവില്ല. എന്തൊക്കെയാണ് അള്ളാഹു തആല നമുക്ക് ഓഫർ ഉണ്ട്. എന്നിട്ട് പറയണേ, മജുത്തുനിബൽ കബായിറു, നിനക്കുള്ള കണ്ടീഷൻ എന്താ, വൻദോഷത്തിൽ നിന്ന് അയാള് വിട്ടു നിൽക്കണം. വൻദോഷം വിട്ടു നിന്നാലേ ഇതൊക്കെ പൊറുക്കുള്ളൂ. അപ്പൊ വൻദോഷത്തിൽ വിട്ടുക്കാന്ന് പറഞ്ഞാൽ വൻദോഷം സംഭവിച്ചാൽ എന്ത് ചെയ്യണം, അത് ഉടനെ തൗബ ചെയ്ത് ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ ചിലവർ പറയുന്നുണ്ട് വൻദോഷങ്ങൾ മാത്രം പൊറുക്കൂല എന്നാണ് ഈ ഹദീസിന്റെ അർത്ഥം എന്നാണ്, ബാക്കിയൊക്കെ പൊറുക്കും എന്നാണ്. പക്ഷെ ചിലവർ പറയുന്നത് ചെറുപാപങ്ങൾ വരെ പൊറുക്കണമെങ്കിൽ, ഈ ചെറുപാപങ്ങൾ വരെ ഇബാദത്തുകൾ വഴി പൊറുക്കപ്പെടണമെങ്കിൽ വന്തോഷത്തിൽ നേടുന്നയാള്
ഒറ്റ നിൽക്കണമെന്നാണ്. അപ്പൊ വൻദോഷം എന്താണ്? ചെറുപാപങ്ങൾ പോലും പൊറുക്കാതിരിക്കാൻ എന്താവും ആ ഹദീസിന്, ഈ ഹദീസിന്റെ അർത്ഥത്തിൽ എന്താവും അത് കാരണമാവും. അപ്പൊ വൻദോഷം സംഭവിച്ചാൽ ഉടനെ തൗബ ചെയ്യണം എന്ന് മനസ്സിലാക്കണം. ഉടനെ തൗബ ചെയ്യണം, പിന്നെ അതിനെന്ത് ചെയ്യാൻ പാടില്ല, താമസം വരുത്തരുത്. അല്ലാത്ത പുറത്ത് തരട്ടെ. അപ്പോ ഇത്തക്കില്ല. അപ്പോ പിന്നീട് അള്ളാഹു പറയുന്നു, വഖാലിക്കിൻ നാസ ബിഖുൽഖിൻ ഹസനിൻ. അണുപുരങ്ങൾ വലിയൊരു വസീയത്ത് പറയുന്നു. ദീനി പറഞ്ഞാൽ അതൊക്കെയാണ്. ജനങ്ങളോട് നീ എന്ത് ചെയ്യണം, നല്ല സ്വഭാവത്തിൽ നീ പെരുമാറണം. അല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നത്തെ വസീയത്ത് അതാണ്. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വഭാവമാണ്. വെറും ഇബാദത്തും ചൊല്ലി പറയലും മാത്രമല്ല, സ്വഭാവം കൂടി നന്നാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ വഖാലിക്കിൻ നാസ ബിഖുൽഖിൻ ഹസനിൻ, ജനങ്ങളുമായിട്ട് എന്ത് ചെയ്യുക, നീ നല്ല സ്വഭാവത്തിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താ നല്ല സ്വഭാവം? ഉണ്ടോക്കും നല്ല സ്വഭാവം എന്താ? അവരെ കാണുമ്പോൾ എപ്പോഴും നല്ല പ്രസന്നമുഖനാകുക, നമ്മളെ കാണുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവുക, അവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുക. ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, പ്രഷർ കൂടും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ കാണുമ്പോൾ അയാൾക്ക് സമാധാനം ഉണ്ടാകണം. നമ്മളെ കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകരുത്. ഉപദ്രവ ഗുണമില്ലെങ്കിലും ബുദ്ധിമുട്ട് ഒഴിവാക്കുക. അത് മാക്സിമം നന്നായി അങ്ങോട്ട് ഗുണം ചെയ്യാൻ ചെയ്യുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുക. ഇതൊരു വലിയൊരു ഇബാദത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയൊരു ഇബാദത്താണ്. മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ഒരു ഇബാദത്തുമില്ല എന്നാ, ഇതിനേക്കാളും നല്ല സ്വഭാവത്തിനേക്കാൾ, നല്ല സ്വഭാവത്തിനേക്കാൾ മീസാനിൽ കനം തൂങ്ങുന്ന വേറൊരു ഇബാദത്തുമില്ല എന്നാണ്. അത് മാത്രമല്ല, നല്ല സ്വഭാവം കൊണ്ട് ഒരാൾക്ക് എത്തിക്കാൻ കഴിയുന്നതാണ്. കലാകാലം നോമ്പ് നോക്കുന്നവൻ്റെ, രാത്രി മുഴുവൻ നിസ്കരിക്കുന്നവൻ്റെ ദറജയിൽ സ്വഭാവം കൊണ്ട് ഒരാൾ എത്തുന്നതാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ അത് വലിയ ഭാഗത്താണ്. ദീൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്നെല്ലാം തല നിർത്തുകയാണ്. ഇന്നെല്ലാം തല യുദ്ധിരിക്കും ബിഹുസ്നി ഖുൽഖിഹി, അള്ളാഹുവിന്റെ അടിമ അവന്റെ സൽസ്വഭാവം കൊണ്ട് അവൻ എത്തിക്കും. ദർജത്തെ സ്വാഇമിൽ ഖായിമി, നേരം വിളക്കോളം ഖായിമ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നേരം വിളക്കോളം നിസ്കരിക്കുന്ന ആളുകൾക്കാണ് ഖായിമിങ്ങൾ എന്ന് പറയാ. മനസ്സിലായല്ലേ? എല്ലാ ദോർക്കും അസർക്കും അങ്ങനെ നിസ്കാരത്തിൽ മാത്രം ആ നൃത്തത്തിൽ നിൽക്കണമെനിക്ക് ദീനിൽ ഏതും അറിയില്ല, കായ്മ എന്നറിയില്ല. കായ്മ എന്ത് ചെയ്യണം? രാത്രി നേരം വിളക്കോൾ നിസ്കരിക്കണം. സ്വായ്മ എന്ന് പറയുമ്പോൾ, ദീനിൽ സ്വായ്മ എന്ന് പറയുമ്പോൾ അയാൾ ആരാണ്? പകൽ മുഴുവൻ നോമ്പ് നോക്കണം, സ്ഥിരമായി നോമ്പ് നോക്കുന്നവരുണ്ട്. അപ്പൊ സ്ഥിരമായി നോമ്പ് നോക്കുന്നവന്റെ, സ്ഥിരമായി രാത്രി നിസ്കരിക്കുന്നവന്റെ ദറജയിലേക്ക് ഒരാൾക്ക് എത്താൻ കഴിയും. ഒരു പണിയെടുക്കാത്തവൻ, ഫർദ് മാത്രം നിസ്കരിച്ചവൻ എത്താൻ കഴിയും. അയാൾക്ക് എത്താനുള്ള അയാളുടെ ഏറ്റവും വലിയ എന്താണ് ക്വാളിഫിക്കേഷൻ? അയാളുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളതാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ നല്ല സ്വഭാവികളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ദീനിൻ്റെ വലിയ വിഷയം പറഞ്ഞുകൊടുത്ത് അള്ളാഹു റസൂൽ പറയാണ്, ഇതുകൂടെ നന്നായാൽ, അള്ളാഹുനെ സൂക്ഷിച്ചാൽ, ഒന്ന് അള്ളാഹുനെ സൂക്ഷിക്കുക, രണ്ട് തിന്മകൾ ചെയ്താൽ നന്മകൾ ചെയ്യുക, സ്വഭാവം കൂടെ നന്നാക്കിയാൽ അയാൾ ഏറ്റവും നല്ല കറങ്ങളഞ്ഞ മുസ്ലിമിനായി വിശ്വാസിയായിട്ട് അയാൾക്ക് മാറാൻ കഴിയും. അള്ളാഹു തആല നേരത്തിൽ നമ്മളാക്കി തിരുമാറാകട്ടെ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.